ലോകത്തിൽ ഇന്ന് വരെ ഒരു ബിസിനസ്സും പരാജയപ്പെട്ടിട്ടില്ല. ആ ആർട്ടിക്കിൾ ഇങ്ങനെ വായിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ചിന്തിച്ചു, എന്തൊരു വിഡിത്താണ് ഇവർ എഴുതി വച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ പൂർണ്ണമായിട്ടും വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവർ പറഞ്ഞിരിക്കുന്നത് ചില കാര്യങ്ങളുണ്ട്, ചില സത്യങ്ങളുണ്ടെന്ന്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും ആ ഒരു കാര്യം ബോധ്യപ്പെടും. ഞാൻ സൈഫ് വാളപ്ര, ദ ക്ലാരിറ്റി മെൻ്റർ. ഈ അടുത്തിടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഹോട്ടൽ ബിസിനസ് പാടെ തകർന്നു, അവൻ പരാജയപ്പെട്ടു. അതിൻ്റെ തൊട്ട് മുന്നേയുള്ളൊരു സമയത്ത് തന്നെയാണ് ഞാൻ ഈ ആർട്ടിക്കിൾ വായിച്ചിരുന്നത്. ആ ആർട്ടിക്കിൾ പറയുന്നത് അങ്ങനെ ഒരു ഹോട്ടൽ ബിസിനസ് അല്ല പരാജയപ്പെട്ടത്, എൻ്റെ ആ സുഹൃത്താണ് പരാജയപ്പെട്ടിരിക്കുന്നത്. ആ ആർട്ടിക്കിൾ പറയുന്ന പ്രകാരമാണെങ്കിൽ ഹോട്ടൽ ബിസിനസ് പരാജയപ്പെട്ടിട്ടില്ല, കാരണം ഇവിടെ ഹോട്ടൽ ബിസിനസ്സുകൾ ഇപ്പോഴും ഒരുപാട് നടക്കുന്നുണ്ട്. അങ്ങനെ ഏതൊരു ബിസിനസ്സും പരാജയപ്പെടുന്നില്ല. പിന്നെ ആരാണ് പരാജയപ്പെടുന്നത്? ആ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് പരാജയപ്പെടുന്നത്. അയാളാണ് പരാജയം സംബന്ധിച്ച് പിൻവാങ്ങുന്നത്, അയാൾ ക്വിറ്റ് ചെയ്യുകയാണ്, ഇനി എന്നെ കൊണ്ട് പറ്റില്ല, ഈ ഒരു ബിസിനസ് എനിക്കിനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു പക്ഷേ അതൊരു വേറൊരു മാനേജ്മെൻറ്റിലേക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് ആ ബിസിനസ് വിജയിക്കുകയും ചെയ്യും. ഇങ്ങനത്തെ എക്സാമ്പിൾ നമുക്കെന്നെ അറിയാം അല്ലേ, പല ആളുകൾ കൈമാറി കൈമാറി വന്നിട്ടുള്ള ആളുകൾ എല്ലാവരും അവസാനം മടുത്തു പോകുന്നത് ചില ആളുകളുടെ കൈകൾ കിട്ടുമ്പോൾ അത് വിജയിക്കും. അപ്പോൾ അവിടെ ആരാ വിജയിക്കുന്നത്? ആ വ്യക്തിയാണ് വിജയിക്കുന്നത്. അപ്പോൾ ബിസിനസ്സുകളല്ല പരാജയപ്പെടുന്നത്, പിന്നെ ആരാണ്? ബിസിനസ്സുകാരനാണ് പരാജയപ്പെടുന്നത്, ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയാണ് പരാജയപ്പെടുന്നത്. അപ്പോൾ ആ വ്യക്തി പരാജയപ്പെടാനുള്ള കാരണം എന്താണ്? അതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ടാവും, അത് എസ്പെഷ്യലി ആ വ്യക്തിയിലായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഇത്രയാണ്. നമ്മളൊക്കെ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ പറയും ബിസിനസ്സിന് 50-50 ചാൻസാണ് വിജയിക്കാനും അതുപോലെ തന്നെ പരാജയപ്പെടാനും. അത് സത്യമാണ്, എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബിസിനസ്സല്ല പരാജയപ്പെടുന്നത്, നമ്മളാണ്, ഞാനാണ്, ഞാനെന്ന വ്യക്തിയാണ് പരാജയപ്പെടുന്നത്, ബിസിനസ്സല്ല. അപ്പോൾ അവിടെ എന്തായി കഴിഞ്ഞാലും നിങ്ങളുടെ ബിസിനസ് ഇപ്പോൾ ഡൗൺ ആണെങ്കിലും അത് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും അതേ ബിസിനസ് തന്നെ വേണമെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യാം. എന്ത് ചെയ്യണം, എന്തുകൊണ്ടാണ് എനിക്ക് പരാജയം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് തിങ്ക് ചെയ്ത് അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ എത്ര ഡൗൺ ആയ ബിസിനസ്സിനെ ഉയർത്ത് എഴുന്നേൽപ്പിക്കാമെന്നുള്ളത് ഒരുപാട് ആളുകൾ റിസർച്ച് നടത്തിയതിന് ശേഷം ആ ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. സോ നിങ്ങളുടെ ബിസിനസ് ഡൗൺ ആണെങ്കിൽ ഒന്ന് ചിന്തിക്കുക, എൻ്റെ ബിസിനസ്സാണോ ഡൗൺ, ഞാനാണോ ഡൗൺ, നിങ്ങളായിരിക്കും ഡൗൺ. അപ്പോൾ നിങ്ങളാ ഡൗൺ ആയതിൻ്റെ കാരണം കണ്ടെത്തുക. സെൽഫ് കോൺഫിഡൻസോട് കൂടെ പോകുന്ന വ്യക്തിക്ക് അയാളുടെ ബിസിനസ് വിജയിപ്പിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇത്രയും കാര്യം മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. താങ്ക് യു ഫോർ വാച്ചിങ്.